ജെന്നിഫർ എന്ന ഡാഡിയുടെ പ്രൈവറ്റ് സെക്രട്ടറി അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. ഇവിടെ നിന്ന് ഞാൻ ബാക്കി തുക കണ്ടെത്തണം, അങ്ങോട്ട് അയക്കണം. അതും പെട്ടെന്ന് തന്നെ വേണം താനും. അതിനെല്ലാം വിൽക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. പിന്നെ റിസോർട്ടിന്റെ പണി ഇനി തുടരാൻ പറ്റില്ല, അതുകൊണ്ട് പാർട്ണർഷിപ്പ് ഞാൻ ഒഴിവാക്കുക. ഞാൻ തന്ന തുകയും റിസോർട്ടിന് വേണ്ടി മുടക്കിയ തുകയും എനിക്ക് തിരികെ വേണം. എന്നെ സഹായിക്കാൻ സൂരജിനോടും ദീപ്തി മേഡത്തിനോടും പറയണം. അതിനുവേണ്ടിയാണ് ഞാൻ വന്നത്. വലിയൊരു തുക വേണ്ടേ? സൂരജിന്റെ അവസ്ഥ നിനക്കറിഞ്ഞൂടെ? പെട്ടെന്നെങ്ങനെ പൈസ സംഘടിപ്പിക്കുന്നേ? എന്നെ സഹായിക്കണം, എന്റെ അവസ്ഥ മനസ്സിലാക്കണം. ഒരു രണ്ടു ദിവസത്തിനകമെങ്കിലും കാശ് കിട്ടണം. എങ്ങനെയെങ്കിലും സംഘടിപ്പിച്ച് തരാൻ പറയണം. പ്ലീസ് ഗോപൻ, എന്നെ കൈവിടരുത്. ഞാൻ വിളിക്കാം. ക്യാഷ് വാങ്ങിക്കാൻ എവിടെ വരണമെന്ന് ഗോപൻ പറഞ്ഞാൽ മതി. ഒന്നും തോന്നരുത്, എന്റെ ഗതികേടുമുണ്ട്. ഓട്ടടാ. സൂരജിന്റെ അസുഖത്തിന് ഇംഗ്ലീഷ് ചികിത്സകൾ ഫലം കണ്ടില്ലെന്നോ പാരമ്പര്യ ചികിത്സകൾ മികച്ചതാണെന്നോ ഉള്ള സന്ദേശം ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല. കഥയുടെ പിരിമുറുക്കത്തിനു വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ടെന്ന് മാത്രം. തെറ്റിദ്ധാരണകൾ ഉണ്ടാകരുതെന്ന് അഭ്യർത്ഥിക്കുന്നു. നിന്നെ കാണാൻ സച്ചിൻ വന്നിരുന്നു. കാണാൻ പറ്റത്തില്ലെന്ന് ഞാൻ പറഞ്ഞു. അവൻ പോയി. വൈദ്യരോടൊന്ന് ചോദിക്കാമായിരുന്നു. ഇതുവരെ വന്നിട്ട് ഒന്ന് കാണാതെ. ഞാനും സച്ചിനെ ഒന്ന് കാണണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. റിസോർട്ടിന്റെ കാര്യത്തിനെ കുറിച്ച് സംസാരിക്കണമായിരുന്നു. പണി പുരോഗമിക്കുന്നുണ്ടെങ്കിലും ഞാൻ അതിലൊന്നും ഇടപെടുന്നില്ലല്ലോ. സച്ചിൻ ഇപ്പൊ എന്ത് കരുതും എന്തോ? ദൈവം പോലൊരു മനുഷ്യനെയാ ഗോപേട്ടൻ എനിക്ക് പരിചയപ്പെടുത്തിയത്. അതുകൊണ്ട് ആ സ്വപ്നം നടന്നു. ശരിക്കും വീണുപോയ എന്നെ കൈപിടിച്ച് ഉയർത്തിയതാ സച്ചിൻ, അല്ലേ ഗോപേട്ട? സച്ചിനിപ്പോ വീണുപോയിരിക്കടാ. അവനിനി നമ്മുടെ റിസോർട്ടിന്റെ പണി പൂർത്തിയാക്കാൻ പറ്റത്തില്ല. നമ്മളുമായിട്ടുള്ള പാർട്ണർഷിപ്പ് അവൻ ഒഴിവാക്കാൻ പോവുക. ഇതുവരെ അവൻ ഇൻവെസ്റ്റ് ചെയ്ത കാശൊക്കെ ഇപ്പം നമ്മൾ തിരികെ കൊടുക്കണമെന്ന്. അവനിവിടെ വന്നത് പാർട്ണർഷിപ്പ് ഒഴിയാനോ? റിസോർട്ടിന്റെ പണി നിലയ്ക്കുന്നത് എനിക്ക് സങ്കല്പിക്കാൻ പോലും കഴിയില്ല.
എന്താ പെട്ടെന്ന് ഇങ്ങനൊരു തീരുമാനം? അവന്റെ വൈഫിന്റെ അച്ഛന് ലണ്ടനിലുള്ള ബിസിനസിന് എന്തോ ഒരു പ്രോബ്ലം ഉണ്ടായി. അയാളിപ്പോ അവിടെ ജയിലില്ല. ഇറക്കണമെങ്കിൽ 400 കോടി ഇന്ത്യൻ മണി നഷ്ടപരിഹാരമായിട്ട് അയാൾ കൊടുക്കണം. അവിടെ ഇവിടെ ഉള്ള എല്ലാം വിറ്റ് പെറുക്കും അവര് കൂട്ടത്തിൽ. ഇതും നമ്മൾ പെട്ടെന്ന് കാശ് കൊടുക്കണമെന്ന്. ഞാനൊന്ന് വിളിച്ച് സംസാരിച്ചാലോ ഗോപേട്ട? പ്രയോജനമൊന്നുമില്ല. അത്രയും പ്രശ്നത്തിൽ അവര് കാശ് നമ്മൾ കൊടുത്തേ പറ്റൂ. വലിയൊരു തുകയാ, എങ്ങനെ കൊടുക്കും? എന്തെങ്കിലും വഴിയുണ്ടോന്ന് നോക്കിയേ പറ്റൂ. ആപത്തിൽ സഹായിച്ച ആളാ അദ്ദേഹം. അദ്ദേഹം ഇങ്ങനെ ഒരു ആവശ്യം പറയുമ്പോ എങ്ങനെ കൈവിടും? റിസോർട്ടിന്റെ പണി മുടങ്ങരുത്. സച്ചിന് കാശ് കൊടുക്കുകയും വേണം. ഒരു വഴിയേ കാണുന്നുള്ളൂ. റിസോർട്ട് പണിയുന്ന സ്ഥലത്തിന്റെ ആധാരം പണയപ്പെടുത്തി നമുക്ക് കാശെടുക്കാം. ആ കാശ് സച്ചിന് കൊടുക്കാം. ദീപ്തിക്ക് ആധാരം പണയപ്പെടുത്താൻ പറ്റും. ഞാൻ ചെല്ലണമെന്നില്ല. ഗോപേട്ടൻ ദീപ്തി വിളിച്ച് ഇക്കാര്യം പറ. അയാൾ ഇടപെട്ടാ പെട്ടെന്ന് ലോൺ കിട്ടും. ദീപ്തി, ഒരു ചെറിയ പ്രശ്നം. എന്താ ഗോപേട്ട? സച്ചിൻ വന്നിരുന്നു ഇവിടെ. ബിസിനസ് പരമായ ചില പ്രശ്നത്തിന്റെ പേരില് അവന്റെ വൈഫിന്റെ അച്ഛൻ കൃഷ്ണകുമാർ സാറ് ലണ്ടനിൽ ജയിലില്ല. നഷ്ടപരിഹാരം കൊടുത്ത് പുറത്തിറക്കാൻ ഇന്ത്യൻ മണി 400 കോടി രൂപ വേണം. ഇതുവരെ ഉണ്ടാക്കിയതൊക്കെ അവർ വിറ്റുപറക്കി ആ കാശ് കണ്ടെത്താൻ. നമ്മുടെ റിസോർട്ടിന്റെ പാർട്ണർഷിപ്പ് ഒഴിവാക്കും അവര്. അവർ ഇൻവെസ്റ്റ് ചെയ്ത കാശിപ്പോ അവർ തിരിച്ചു ചോദിക്കുക. കാശ് കൊടുത്തേ പറ്റൂ, എത്രയും പെട്ടെന്ന്. അതിന് സൂരജ് പറഞ്ഞൊരു ഐഡിയ, റിസോർട്ട് പണിയുന്ന സ്ഥലത്തിന്റെ ആധാരം പണയപ്പെടുത്തി കാശെടുക്കുക. ആ കാശ് നമുക്ക് സച്ചിന് കൊടുക്കാം. നിനക്കത് പണയപ്പെടുത്താൻ പറ്റുമല്ലോ അല്ലേ? ഏതെങ്കിലും പരിചയമുള്ളൊരു ബാങ്ക് മാനേജരെ നീ പോയി കാണണം. പിന്നെ എത്രയും പെട്ടെന്ന് തന്നെ ആ ലോണൊന്ന് ശരിയാക്കണം. ഇന്ന് ഇന്ന് തന്നെ നീ ഒന്ന് പോണേ. ദേ, ഒട്ടും സമയം കളയാനില്ല. ഓക്കേ, ശരി. ആ ശരി ശരി. ആധാരം പണയത്തിലാണല്ലോ. ആ കാശുണ്ടല്ലേ, ചിട്ടി കമ്പനിയിൽ കാശ് നിക്ഷേപിച്ചവരുടെ ബാധ്യത തീർത്ത് അച്ഛനെ അമ്മയെ രക്ഷിച്ചത്. സൂര്യചേട്ടൻ അതറിയില്ല. ഇനി എന്ത് ചെയ്യും? നീ വിഷമിക്കാതിരിക്കേ. ദീപ്തി വേണ്ടത് ചെയ്തോളും. സച്ചിന്റെ കാശ് കൊടുക്കാം. പക്ഷെ റിസോർട്ടിന്റെ പണി എങ്ങനെ തുടരും? ആ
സുഭാഷേ, സുഭാഷിന് എന്നെ ഓർമ്മയുണ്ടോ? ഇല്ല, എനിക്ക് ആള് മനസ്സിലായില്ല. പണ്ടും താൻ അങ്ങനെയാ, കാശ് വാങ്ങിക്കുമ്പോഴേ ഓർമ്മ കാണും, പിന്നെ വിളിച്ച ഫോൺ എടുക്കില്ല. കണ്ടാ തന്നെ ഇയാൾ അറിയേയില്ലെന്ന ഭാവത്തിൽ അങ്ങ് നടന്നുകളായി. കടം വാങ്ങിയ കാശ് തിരിച്ചു വെച്ചാൽ മെക്കിട്ട് കയറും. ഞാൻ വിജയനാ, തനിക്കെന്നെ മനസ്സിലായിട്ടുമുണ്ട്. പണ്ട് താൻ എൻ്റെ അയ്യായിൻ്റെ കടം വാങ്ങിച്ച് മുങ്ങിയതാ, എന്നിട്ട് അവൻ എന്നെ ഓർമ്മയില്ല. ആ കാശ് തിരികെ ചോദിക്കാൻ വേണ്ടിയാണോ ഇപ്പതെല്ലാം പറയുന്നത്? അതെ, കിട്ടിയ കൊള്ളാം. വർഷം കുറെ ആയില്ലേ വാങ്ങിച്ചിട്ട്? പലിശ സഹിതം ഒരു 10,000 ഇങ്ങി തന്നേക്ക്. 10,000 രൂപ അല്ലേ? അതെ. ഇപ്പൊ എന്റെ കയ്യിൽ തരാൻ ഇതേ ഉള്ളൂ. എടാ, നിന്നെ പോലൊരുത്തൻ കടം വാങ്ങിയ കാശിനു വേണ്ടി എന്റെ മകന്റെ മുമ്പിൽ വെച്ച് എന്നെ അടിച്ചു. അന്ന് തുടങ്ങിയത് ഈ പ്രശ്നങ്ങളെല്ലാം. കടം വാങ്ങിയ കാശ് ചോദിക്കാൻ വന്നിരിക്കുന്നു, പോടാ, പോ, തരാൻ എനിക്ക് മനസ്സില്ല. കാശ് വന്നിട്ടുണ്ടെങ്കിലേ മേടിക്കാൻ എനിക്ക് അറിയാം. എന്നാ മേടിക്കടാ, വാ. സാറേ, ഇവനെ പ്രശ്നം ഉണ്ടാക്കിയത്. മുമ്പ് ഇവൻ എന്റെ വാങ്ങിച്ച കാശ് തിരിച്ചു വെച്ചേന്. സാറേ, ഇയാള് വെറുതെ ചുമ്മാ. നീ ദീപ്തി ഐ പി എസിന്റെ ഹസ്ബൻഡ് അനിയനല്ലേ? അതെ സർ. കേറണില്ല, ഞാനൊന്നും ചെയ്തില്ലല്ലോ. പിടിച്ച് കേറണോ? കേറടാ അങ്ങോട്ട്. സാർ, ഞാനിവിടെ ഒന്നും ചെയ്തില്ല. സാർ, ഞാനൊന്നും ചെയ്തില്ല സാർ, ഒന്ന് പറയാം. അതൊക്കെ അവിടെ പോയി നോക്കാം. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ നിങ്ങൾ എന്നെ കൂടെ കൊണ്ടുവന്ന്? നിന്നെ ഉരുട്ടി കൊല്ലാൻ എന്താ പേടിച്ചു പോയോ? അല്ല, ഞാൻ ആലോചിക്കായിരുന്നു, ഞാൻ നിന്നെ പിടികൂടിയിട്ടും നീ എന്താ നിന്റെ ദീപ്തിയടത്തെ വിളിക്കാത്തതെന്ന്. ഞാനെന്തിനു വിളിക്കണം? എനിക്കങ്ങനെ ബന്ധുക്കൾ ആരുമില്ല. സാറിന് എന്നെ എന്ത് വേണമെങ്കിലും ചെയ്യാം, ഞാൻ ആരെയും വിളിക്കാൻ പോകുന്നില്ല. എന്നെ തേടി ആരും വരികയില്ല. താൻ ആ വീട്ടിലെ പുകഞ്ഞ കൊള്ളിയാണെന്ന് എനിക്കറിയാം. ഇപ്പെന്താ പ്രശ്നം? സാറതൊന്നും അറിയണ്ട. ദീപ്തിയടത്തോടുള്ള പക എന്നോട് തീർക്കാനാണ് സാർ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നെങ്കിൽ. സാർ കേട്ടോ, ദീപ്തിയടത്തെയുമായി ഞാൻ നല്ല ബന്ധത്തിലല്ല. അവരോടൊന്നല്ല, വീട്ടിലുള്ള എല്ലാവരോടും എനിക്ക് വെറുപ്പാ. പണ്ട് ദീപ്തി ഐ പി എസ് നിന്നെ ജയിലിൽ പറഞ്ഞയച്ചതിന്റെ ദേഷ്യം ഇതുവരെ തീർന്നിട്ടില്ല അല്ലേ? ചെറുതായിട്ടുണ്ടെന്ന് കൂട്ടിക്കോ. ആ, അത് പറ. എനിക്ക് എന്നോട് തന്നെ ദേഷ്യം. ജോലിയില്ല, കാശില്ല, വീട്ടിലെല്ലാവരുടെയും കുറ്റപ്പെടുത്തൽ, അവഗണന, മടുത്തു. പാവം, ഇങ്ങനൊരു പാവത്തിനാണോ ഞാനിങ്ങോട്ട് പിടിച്ചുകൊണ്ട് വന്നത്? ആ, അതുപോടെ, തനിക്ക് ഞാൻ കുറച്ച് കാശ് തരാം, അതിന് പകരം നീ എനിക്ക് ചെറിയൊരു ഹെൽപ്പ് ചെയ്ത് തരണം. എന്തുകൊണ്ട് സർ? ദീപ്തി ഐ പി എസ് ചാനലിൽ സൂചിപ്പിച്ച പെണ്ണ് ആരാണെന്ന് നിനക്കറിയാമോ? പിന്നല്ലാതെ വിനീത. വിനീത എന്ന പെണ്ണിനെയാണ് ഏടത്തി ഉദ്ദേശിച്ചത്. ഗുഡ്. ഈ പെണ്ണ് ഇപ്പൊ എവിടെ ഉണ്ടെന്ന് അറിയാമോ? അതറിയില്ല സർ. പക്ഷേ ദീപ്തി ഐ പി എസിന് അറിയാം. ഈ വിനീത എവിടെയുണ്ടെന്ന് എനിക്കറിയണം. ദീപ്തി ഐ പി എസിൽ നിന്നും നീ തന്ത്രപൂർവ്വം അത് മനസ്സിലാക്കി എന്നോട് പറയണം. വെറുതെ വേണ്ട, കാശ് തരാം. ഇത് അഡ്വാൻസ്. ബാക്കി അവൾ എവിടെയാണെന്ന് നീ എന്നോട് പറഞ്ഞതിന് ശേഷം. താങ്ക് യു സർ.
ഞാൻ നോക്കാം സർ. നോക്കാമെന്നല്ല, നീ കണ്ടുപിടിക്കണം. ദീപ്തിയുടെ സംസാരം, ഫോൺ ചെയ്യൽ ഒക്കെ നിരീക്ഷിക്കണം. അവരുടെ വായിൽ നിന്ന് തന്നെ വിനീത് എവിടെയുണ്ടെന്ന് അറിയാൻ പറ്റും. മറ്റെന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ അതും പ്രയോഗിക്കാം. വിനീത് എവിടെയുണ്ടെന്ന് നീ അറിഞ്ഞ് എന്നോട് പറയണം. ഞാൻ നിനക്ക് എത്ര കാശ് വേണേലും തരും. ഏട്ടത്തി ഒറ്റുകൊടുക്കുന്ന പണിയാ. എന്നാലും പിടിച്ചു നിൽക്കാൻ ഇത്തിരി കാശ് കിട്ടുന്നുണ്ട്, ഞാനിത് ഏറ്റു. എത്രയും പെട്ടെന്ന് തന്നെ വിനീത് എവിടെയുണ്ടെന്ന് ഞാൻ അറിയിക്കാം. ദീപ്തിയടുത്തിൽ നിന്ന് തന്നെ ഞാനത് മനസ്സിലാക്കും. ഗുഡ്, അതാണ് ബുദ്ധി, തന്ത്രം. ശരി നിജല്. അവന്റെ കാര്യം ആലോചിച്ച് നീ ഇങ്ങനെ ഉണ്ണാവൃതരിക്കേണ്ട കാര്യമൊന്നുമില്ല. മോളെ, മോള് വിഷമിക്കണ്ട, അവൻ പോയാലും വന്നാലും ഒരു പ്രശ്നവുമില്ല, ഞങ്ങളുണ്ടല്ലോ മോളെ നിനക്ക്. ഇത്രയും കാലവും അവൻ ഇവിടെ ഉണ്ടായിട്ടല്ലോ മോളെ നീ ഇവിടെ കഴിഞ്ഞത്. നിന്നെ നോക്കിയത് അവനാണോ? ഇറങ്ങിപ്പോയവൻ പോട്ടടി, മറന്നേക്ക് നീ അവനെ. ഇങ്ങനെ ഒരുത്തൻ കൂടെ ഇല്ലാതിരിക്കുന്നതന്നെ നല്ലത്. എന്നാൽ ഇങ്ങനെയുണ്ടോ മനുഷ്യര്? ഒരു സ്നേഹമില്ലാത്ത ജന്മം. ഇത്രയായിട്ട് ഒന്നും പഠിച്ചില്ലല്ലോ സുഭാഷ്, അത് ഓർക്കുമ്പോഴാ എനിക്ക് സങ്കടം. ഇത്രയായിട്ട് ഒന്നും പഠിച്ചില്ലല്ലോ സുഭാഷ്, അത് ഓർക്കുമ്പോഴാ എനിക്ക് സങ്കടം. ആ ദേ വന്നല്ലോ നാണം കെട്ടവൻ. ഒരിത്തിരിയെങ്കിലും നാണവും മാനവും ഉണ്ടായിരുന്നെങ്കിൽ നീ ഇവിടേക്ക് കയറി വരില്ലായിരുന്നു. അത്രയ്ക്ക് ആട്ടി ഇറക്കി വിട്ടതല്ലടാ നിന്നെ. ഞാൻ കരുതിയതേ പഴയതുപോലെ തന്നെ നീ നാട് വിട്ടുപോയെന്ന. ആ സന്തോഷത്തിൽ നിൽക്കുമായിരുന്നു ഞങ്ങള്. തെറ്റുപറ്റിപ്പോയി, എന്നോട് രണ്ടുപേരും ക്ഷമിക്കണം. എന്റെ പൊന്നു മോനെ, ആയ കാലം മുതലേ നീ ഇത് പറയുന്നുണ്ട്, തെറ്റുപറ്റിപ്പോയി തെറ്റുപറ്റിപ്പോയി. ഞങ്ങളും നിന്നോട് പറയുന്നുണ്ട് ക്ഷമിച്ചു മോനെ ക്ഷമിച്ചു മോനെ എന്ന്. ഇത് ഞാൻ കേട്ട് കേട്ട് മടുത്തു. എന്റെ മോനെ, നീ എവിടെയെങ്കിലും പോയി ശരീരം അനങ്ങി പണിയെടുത്ത് ജീവിക്കേ, ഞങ്ങൾക്ക് വേണ്ടിയല്ല, നിന്റെ മകനും ഭാര്യയ്ക്കും വേണ്ടിട്ട്. ഞാൻ വന്നിട്ട് കുറെ നാളുകളായി, ഇവൾക്ക് മോനും എന്നോടുള്ള പിണക്ക് ഇതുവരെയും തീർന്നിട്ടില്ല. അതിന്റെ സങ്കടത്തിലാ ഞാൻ. ഓഹോ, അതിന്റെ സങ്കടത്തിലാണോ മോ മോഷ്ടിച്ചത്? അതിന്റെ സങ്കടത്തിൽ തന്നെ ആയിരിക്കും നിന്റെ മകന്റെ ഹോൾ ടിക്കറ്റ് കത്തിച്ചത്. എന്നെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കരുത് സുഭാഷ്. ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഞാൻ ഏറെ ചിന്തിച്ചു, തെറ്റും മുഴുവൻ എന്റെ ഭാഗത്താ, അത് ഞാൻ മനസ്സിലാക്കി. നിങ്ങൾക്ക് എന്നെ വേണ്ടായിരിക്കാം, പക്ഷെ എനിക്ക് നിങ്ങളെല്ലാവരും വേണം. അതുകൊണ്ട് എങ്ങോട്ടും പോകാൻ മനസ്സ് വരുന്നില്ല.
ഞാൻ ഇനി എങ്ങും പോവില്ല. നിങ്ങളുടെ മുമ്പിൽ നല്ല രീതിയിൽ ജീവിച്ച് കാണിക്കും. നല്ല രീതിയിൽ ജീവിക്കും ഇവൻ. അമ്മ അഭിനയോ ഇതൊക്കെ? മനസ്സിൽ പകയായിട്ടാണോ വന്നിരിക്കുന്നതെന്ന് ആർക്കറിയാം? ആ മോളെ, സുഭാഷ് വന്നിട്ടുണ്ട്. അവൻ എന്നെ തിരിച്ചു വരില്ല എന്ന് കരുതിയ നമ്മൾ ആ മണ്ടന്മാര്. എന്താ മോളെ, എന്താ നിന്റെ മുഖമല്ലാതിരിക്കുന്നത്? ഗോപേട്ടൻ വിളിച്ചിരുന്നു. സച്ചിന് എന്തോ പെട്ടെന്ന് ചില സാമ്പത്തിക പ്രശ്നങ്ങൾ. റിസോർട്ടിന്റെ പാർട്ട്ണർഷിപ്പ് സച്ചിൻ പിൻവലിക്കുകയാണെന്ന്. ഇടപാട് നടത്തി മുഴുവൻ പേരെയും അറസ്റ്റ് ചെയ്യാനാ ഓർഡർ. അതിൽ സൂരജും പെടും. ജയിലിൽ പോകേണ്ടി വരും സൂരജിന്.